نمبر ایک قلم پیچھے آگے پیچھے چل اسکواڈ بنائیں گے ان لائن تھری نمبر ایک کھڑے رہیں گے باقی ڈائر بوائے اسکواڈ بنائیں گے لائن تھری تیز چل ڈائر اسکواڈ پیچھے چلیں گے پیچھے مٹ ایک دو تین ایک پیچھے چلیں گے پیچھے مٹ یہاں پڑے دل پیچھے مٹ آرکتی ہے رین پیچھے مٹ دو کلم پیچھے چل کلے لائن چل چلے لائن ഉദ്ഘാടന പ്രസംഗം നടത്തുന്ന വാർസി സോഹൻ റോയ് അവരുകളെ ക്ഷണിക്കുന്നു. ഞാൻ ചെറുപ്പകാലം തൊട്ട് തന്നെ എല്ലാ വർഷവും ഒരു തവണയെങ്കിലും ഇവിടെ വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ കാട്ടിൽ സ്കൂളിൽ പല പല പ്രോഗ്രാംസ് നടക്കുമ്പോഴും ഞാൻ വന്ന് എനിക്ക് ചെറിയ കുട്ടിയായിരിക്കുമ്പോഴുള്ള ഓർമ്മ മാത്രമേ ഉള്ളൂ. പിന്നീട് കുറേ കാലം വലുതായതിനു ശേഷം വരാൻ സാധിച്ചില്ല. പിന്നീട് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്ത് ഞാൻ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. പിന്നീട് വിദേശത്തേക്ക് പോയതിനു ശേഷം വല്ലപ്പോഴും ഒക്കെ ഇതുവഴി കടന്നു പോകും എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ജലോത്സവവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഇവിടെ വരാനും ഇതിൽ പല ചടങ്ങുകളിൽ പങ്കെടുക്കാനും സാധിച്ചു. അങ്ങനെ പല മുഖങ്ങളും എനിക്കിപ്പം പരിചയമായി കഴിഞ്ഞു ഈ നാട്ടിലുള്ളവർ. പ്രത്യേകിച്ച് അതിന് എനിക്ക് നന്ദി പറയേണ്ടത് എൻ്റെ രണ്ട് മാമന്മാരോടാണ്. അവരാണ് കൈപിടിച്ച് ഈ ഒരു വേദിയിലും കൊണ്ടുവരുന്നത് അവരാണ്. എനിക്ക് എല്ലാവിധ മോറൽ സപ്പോർട്ടും തരുന്നത് അവർ തന്നെയാണ്. അതിനുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. തൊഴിൽപരമായിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പോകാൻ സാധിച്ചതുകൊണ്ട് അവിടുന്ന് കിട്ടിയ കുറച്ച് അനുഭവങ്ങൾ മാത്രം ഞാൻ ഈ ഒരു വേദിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. കാര്യം അതുമാത്രമാണ് മറ്റൊക്കെ പറയാൻ ഇവിടെ നല്ല നല്ല പ്രാസംഗികരുണ്ട്, അവരത് പറയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല വ്യക്തികളെയും പല രാജ്യത്തെ പല വ്യക്തികളെയും കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു വിദേശിയുടെ ബേസിക് സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കില്ല. ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാപ്പിയെങ്കിലും ഇട്ട് കൊടുക്കും. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയില്ല. അങ്ങനെ ഫ്രീ ആയിട്ടൊന്നും ഓഫർ ചെയ്യാറില്ല. എന്തിനും അവർക്ക് ഒരു റെമ്യൂണറേഷൻ ഉണ്ടാവും. പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മൂത്ത മാവൻ ചെയ്യുന്ന ഈ ഒരു പ്രസ്ഥാനം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ കയ്യിൽ നിന്ന് പണം പോകുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇത് ഇത്രയും ഒരു സംരംഭം തുടങ്ങിയപ്പോൾ ഇതിനെ ഞാൻ സഹായിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ഒന്നിനും സഹായിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ നിങ്ങൾക്കറിയാം ലോകം ഒരു വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുന്നൊരവസ്ഥയാണ്. സാമ്പത്തിക മാന്ദ്യം എല്ലായിടവും അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഗ്ലോബൽ റെസിഷൻ, എക്കണോമിക് റെസിഷൻ ഓൾറെഡി ആരംഭിച്ചു. പല നമ്മളിന്ന് കാണുന്ന പണമുണ്ടെന്ന് കരുതുന്ന പല വിദേശ രാജ്യങ്ങളും കടക്കെണിയിലേക്ക് നീങ്ങുകയാണ്. അതായത് വരും വർഷങ്ങളിൽ സാമ്പത്തിക ശാസ്ത്രം തന്നെ മാറി, സാമ്പത്തിക ആ ഒരു സന്തുലിതാവസ്ഥ മൊത്തത്തിൽ മാറുകയാണ്. നമ്മൾ ഇന്ന് കാണുന്ന ദരിദ്ര രാഷ്ട്രങ്ങളെന്ന് കരുതുന്ന ഇന്ത്യയും മറ്റും ആയിരിക്കാം ഒരുപക്ഷെ ഇൻ ഫ്യൂച്ചർ സാമ്പത്തിക ഭദ്രതയുള്ള രാജ്യങ്ങളായി മാറേണ്ടത്. കാര്യം ഇത് സാമ്പത്തിക ഭദ്രതയുടെ ബേസ് ഹ്യൂമൻ റിസോഴ്സിലേക്ക്, അതായത് മാനവശേഷിയെ ബേസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം അങ്ങനെ വരുമ്പം ചൈന, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഏറ്റവും വലിയ സമ്പത്ത്, ഏറ്റവും വലിയ സമ്പത്താണ് ഈ മാനവ ശേഷി, അതായത് എത്ര മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്, അധ്വാനിക്കാൻ തൊഴിലെടുക്കാൻ പറ്റുന്ന എത്ര ആൾക്കാരുണ്ട്. പക്ഷേ ഈ തൊഴിലെടുക്കേണ്ട വ്യക്തികൾ തൊഴിലെടുക്കാതിരിക്കുന്ന ഒരവസ്ഥയിൽ അവർ ആ രാജ്യത്തിന്
ഒരു ബാധ്യതയായി മാറുകയാണ്. അതാണിപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ നമ്മുടെ രാജ്യം ദരിദ്രമായി പോകും? നമുക്ക് എന്താ ഇല്ലാത്ത? നമുക്ക് എല്ലാം ഉണ്ട്. പക്ഷേ എന്തിന് എന്നിട്ടും ദരിദ്ര രാഷ്ട്രമായി മാറുന്നതിന് മറ്റു കാര്യമൊന്നുമില്ല. നമ്മൾ ഒരു ഡിസിപ്ലിനോടുകൂടി ഒരു കാര്യങ്ങളും ചെയ്യാതെ ഒരു അലസതയിലേക്ക് നീങ്ങുന്നത് കൊണ്ട് മാത്രമാണ്, നമ്മുടെ മാനവശേഷി നമ്മൾ വേണ്ട വിധം വിനിയോഗിക്കാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ രാജ്യം ഈ രീതിയിലേക്ക് പോകണം. അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ആ ഒരു ചിന്ത, നമ്മൾ പ്രവർത്തിക്കേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഹർത്താലുകളെ നമുക്ക് നമ്മൾ ആഘോഷങ്ങളാക്കി മാറ്റുന്നത്. ജപ്പാനിലും മറ്റും അവർ സമരം ചെയ്യുന്നത് കൂടുതൽ ദിവസങ്ങൾ വർക്ക് ചെയ്തുകൊണ്ട്, കൂടുതൽ മണിക്കൂർ വർക്ക് ചെയ്തുകൊണ്ടാണ്. ഇവിടെ നമ്മൾ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് വർക്ക് ചെയ്യാതിരുന്നുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ കാണാൻ വിഷമമാണെന്ന് തോന്നുന്നു. അത്രയും മനോഹരമായ രാജ്യം, ഇത്രയും റിസോഴ്സസ് ഉള്ള ഒരു രാജ്യം ഇങ്ങനെ സ്വയം ഇല്ലാണ്ടാവുന്നത്, അതിനാരും നമുക്കിഷ്ടം പോലെ നേതാക്കൾ പല രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാവരുടെയും നേതാക്കളുണ്ട്, പക്ഷേ അവരാരും സ്വയം ഇറങ്ങി നാട് നന്നാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ശ്രമങ്ങളിലേക്ക് എന്തുകൊണ്ട് ഭാഗവാക്കാവുന്നില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നി പറയുന്നത്. പക്ഷേ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംരംഭം കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ശരിക്കും പറഞ്ഞാൽ വിപ്ലവകരമായ ഒരു മാറ്റത്തിന്റെ തുടക്കമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാര്യം ഈ കുട്ടികളെ, ഈ 50 കുട്ടികളെ ഈ ട്രെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ നാളെ ഇന്ത്യ മഹാരാജ്യത്തിലെ 5 കോടി വരുന്ന ഈ പ്രായത്തിലുള്ള കുട്ടികളെ വേണമെങ്കിലും നമുക്ക് ട്രെയിൻ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് ഇതുപോലെ കൂടുതൽ കൂടുതൽ സോമലാലന്മാർ ഉണ്ടാവട്ടെ, ഇതിന് നേതൃത്വം കൊടുക്കാൻ അവർ മുന്നോട്ട് വരട്ടെ. അതുവഴി ഈ മാനവശേഷിയുടെ മുകളിലിരിക്കുന്ന ഇന്ത്യ പോലൊരു രാജ്യം ഉന്നതങ്ങളിലേക്ക് എത്തട്ടെ. ഈ സാമ്പത്തിക മാന്ദ്യം കഴിയുന്ന അവസരത്തിൽ നമ്മുടെ വരുന്ന ജനറേഷനിലൂടെയെങ്കിലും, പുതിയ ഈ ഇപ്പോഴുള്ള ജനറേഷൻ നമുക്ക് പെട്ടെന്ന് മാറ്റി മറിക്കാൻ പറ്റില്ല, പക്ഷേ വരുന്ന വളർന്നു വരുന്ന ഈ തലമുറയിലെ അവരെ ഒരു ഡിസിപ്ലിനോടുകൂടി, കാര്യം ഡിസിപ്ലിൻ ഇല്ലാതെ എന്നുണ്ടെങ്കിലും നമുക്കൊന്നും നമ്മുടെ ശരീരം കാര്യക്ഷമതയുള്ള ശരീരത്തിൽ മാത്രമേ കാര്യക്ഷമതയുള്ള ഒരു മനസ്സുണ്ടാവത്തുള്ളൂ. കാര്യക്ഷമതയുള്ള മനസ്സുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ആ പ്രൊഡക്റ്റീവായി എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നാട് വികസിക്കുകയുള്ളൂ. ആ വികസനത്തിന് വേണ്ടി നിങ്ങൾ ചെറിയ കുട്ടികളിലൂടെ സാധിക്കട്ടെ. അതിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായി ഒരു കുട്ടിയെ ക്ഷണിക്കുകയാണ്. സെഞ്ചി എസ് വന്നാൽ ഉദ്ഘാടനം നിർവഹിക്കാൻ.